ഹലോ, എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇതിപ്പോൾ എന്തത് ബ്ലാക്ക് നീലയും ഫുൾ കളറാണ്, കളർഫുള്ളാണെന്നൊക്കെ തോന്നുന്നുണ്ടാവില്ലേ? വേറെ ഒന്നുമില്ല, നമ്മളൊന്നൊരു പുതിയൊരു മൂവിയുടെ ടൈറ്റിൽ പോസ്റ്ററിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറച്ച് മുമ്പേ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നതാണ് ഇന്ന് ഏത് മൂവിയുടെ പേരാണ് ടൈറ്റിൽ പോസ്റ്ററിൽ വരുന്നതെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി ഡീറ്റെയിൽ പറയാൻ പോവാണ്. നമുക്ക് എന്തെങ്കിലും വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളിന്ന് പറയാൻ പോകുന്ന ലാലേട്ടൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഏറ്റവും പുതിയ മൂവിയുടെ ടൈറ്റിൽ പോസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റർ തന്നെ അവർ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ റേറ്റുകളോട് റേറ്റ് ആയിരുന്നു, കാരണം പല പല സീൻസും കൂട്ടിയിണങ്ങിയിട്ടായിരുന്നു. എന്താണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഏറെ പ്രതീക്ഷിക്കാം. തന്നെ പ്രതിഭയും പ്രതിഭാസവും കൂടി ഒന്നിക്കുമ്പോൾ എന്തായാലും ഗംഭീര സിനിമ തന്നെ ആയിരിക്കാം. എന്തായാലും ഒരു ഒരു മാറ്റം വിചാരിക്കേണ്ട, പ്രതീക്ഷകളപ്പം തന്നെ ആയിരിക്കും നമുക്ക് വിചാരിച്ചത് തന്നെ മുന്നോട്ട് പോവാം. അപ്പം മൂവിയുടെ പേര് എന്തായാലും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര വെറൈറ്റിയാണ്. മല്ലൈക്കോട്ടെ ബാലപ്പൻ എന്നാണ് മൂവിയുടെ പേര് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പേര് തന്നെ ഒരുപാട് മുമ്പ് ഫാൻമാട് പോസ്റ്ററിലൊക്കെ പേര് പറഞ്ഞു മല്ലൈക്കോട്ടെ കാരൻ്റെ കഥയാണെന്നൊക്കെ ഫാൻമാട് പോസ്റ്ററിലൊക്കെ ഒരുപാട് മുമ്പ് നമ്മൾ കേട്ടിരുന്നു. എങ്കിൽ പോലും അത് അത്രയ്ക്ക് കൺഫേം ആണോ എന്ന് പോലും ചിന്തിച്ചിരുന്നു. പക്ഷെ എന്തായാലും ഇന്ന് ഏകദേശം അതിൻ്റെ എന്നും അവസാന ഭാഗമൊക്കെ കാണിച്ചിട്ട് വന്നിരുന്ന 5 മണിക്ക് മുമ്പായിരുന്നു പോസ്റ്ററിനെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ 5 മണിക്ക് ശേഷം നമ്മുടെ പോസ്റ്റർ വന്നപ്പോൾ മല്ലൈക്കോട്ടെ ബാലകം വന്നപ്പോൾ എന്തായാലും അത് ഉറപ്പായി. മൂവിയുടെ പേര് മല്ലൈക്കോട്ടെ ബാലകം എന്നാണ്. ലാലേട്ടൻ ഒരു ഗുസ്തിക്കാരനൊക്കെ ആയിട്ടാണ് ചിത്രത്തിൽ വരുന്നതെന്നൊക്കെ നമുക്ക് മുന്നേ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. ഇതിൻ്റെ പ്രധാനമായ ലൊക്കേഷൻ നമുക്ക് രാജസ്ഥാനിലൊക്കെയാണ്. രാജസ്ഥാനിലെ ഏകദേശം വലിയ സെറ്റൊക്കെ ഒരുക്കാൻ പോയെന്നൊക്കെ കേട്ടിരുന്നു. ജനുവരിയിലൊക്കെയാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് എന്തെങ്കിലും കടക്കുക. ലാലേട്ടൻ ഇപ്പോൾ റാം എന്ന് പറയുന്ന മൂവിയുടെ ലൊക്കേഷനിലാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കുന്ന ലൊക്കേഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും മല്ലൈക്കോട്ടെ ബാലപ്പൻ ഗുസ്തിക്കാരൻ്റെ കഥയിൽ ലാലേട്ടൻ കൂടാതെ ഒരുപാട് താരങ്ങൾ ചിത്രത്തിലുണ്ട്. മലയാളത്തിൽ നിന്നും അതുപോലെ തന്നെ തെലുങ്കിൽ നിന്നൊക്കെ ഒരുപാട് താരങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ടൈഗർ ഷെരീഫൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു. എത്രത്തോളം കൺഫേം ആണെന്ന് അറിയില്ല. കൺഫേം ആയി കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് നമ്മൾ കൂടുതലായി സംസാരിക്കുന്നതായിരിക്കും. ഒരു ഹിന്ദി നടിയാണ് ഇതിൽ നായകയായിട്ട് വരുന്നത്. അതുപോലെ തമിഴിൽ നിന്നും ഒരുപാട് താരങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും മല്ലൈക്കോട്ടെ ബാലപ്പനിലെ. അപ്പോൾ മല്ലൈക്കോട്ടെ ബാലപ്പൻ എന്നാണ് ലാലേട്ടൻ എൻ്റെ ചിത്രത്തിൻ്റെ പേര്. എന്തായാലും ലാലേട്ടൻ നമ്മുടെ പുറത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷം വേറെ ഡയറക്ടർക്ക് ഡേറ്റ് കൊടുക്കുക എന്ന് തന്നെ പറയുന്നത് ഫാൻസുകാർക്കും ആണെങ്കിലും അല്ലെങ്കിൽ സിനിമാ പ്രേമികൾക്കും തന്നെ ഭയങ്കര ഒരു വ്യത്യസ്തമായ ഒരു കാര്യം തന്നെയാണ്. കാരണം തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ഒരു ഡേറ്റ് കൊടുക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു ചിത്രം അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നല്ലത് ആവും തന്നെ ആയിരിക്കും. അതുമാത്രമല്ല, പൃഥ്വിരാജ് ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിയിൽ നിന്നും ലിജോയുടെ വ്യത്യസ്തമായ ചിത്രമായിരിക്കും നമ്മൾ കാണുന്നത്. ഒരു ലാലേട്ടൻ തന്നെയായിരിക്കും ചിത്രത്തിൽ ഉണ്ടാവാമെന്ന്. കാരണം ലാലേട്ടൻ എന്തായാലും അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ഒരു ചിത്രം തന്നെയാണെന്നൊക്കെയാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല പടം തന്നെയായിരിക്കാം, നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അടുത്ത വർഷമൊക്കെ ആയിരിക്കും ചിത്രം റിലീസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ചിത്രത്തിൻ്റെ ടൈറ്റിൽ പോസ്റ്ററിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ മൂവി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.